നിങ്ങൾക്ക് കഥകൾ കേൾക്കാൻ ഇഷ്ടമുണ്ടോ? പണ്ട് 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 വർഷങ്ങൾക്ക് മുമ്പ് മരുഭൂമി താണ്ടി മലകൾ താണ്ടി ആ മലകൾക്കിടയിലുള്ള ഒരു കുഞ്ഞു ഗ്രാമം, ആ ഗ്രാമത്തിനുള്ളിലായിട്ടുള്ള ഒരു കുഞ്ഞു ഗുഹ, ആ ഗുഹേൻ്റെ ഉള്ളിൽ ജീവിച്ചിരുന്ന ഒരു മിഥിക്കൽ ക്രിയേച്ചർ അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ ആകൃതിയുള്ള ഒരു ജീവി, ആ ജീവിയെ ഭയന്ന് ജീവിച്ചിരുന്ന അവിടുത്തെ ഗ്രാമവാസികൾ, അതിനെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു കഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഹായ്, ഹലോ, ദിസ് ഈസ് റോജിബിനി. ഇന്ന് നമ്മൾ വേറെ എവിടേക്കുമല്ല പോകുന്നത്, നമ്മൾ പോകുന്നത് നഹ്വ വില്ലേജിലേക്കാണ്. ഇറ്റ്സ് എ സ്മോൾ സെറ്റിൽമെൻറ്റ് ഓഫ് അബൌട്ട് 500 പീപ്പിൾ ലൈസ് ഇൻ ദ അൺസ്പോയിൽഡ് ബ്യൂട്ടി ഓഫ് ദ ഹജാർ മൗണ്ടൈൻസ്. ഈ നഹ്വ വില്ലേജ് എൻക്ലോസ് ചെയ്തിരിക്കുന്നത് ഒമാൻ ടെറിട്ടറി ഓഫ് മദ ആൻഡ് ഓൾസോ എൻക്ലോസ്ഡ് ബൈ ദ എമിറേറ്റ് ഓഫ് ഷാർജ. ദ വില്ലേജ് ഇസ് അബൌട്ട് 10 kilometers ഫ്രം മബ ഇൻ ഫുജറ ആൻഡ് 16 kilometers ഫ്രം ഖോർ ഫക്കാൻ ഷാർജ. ഞങ്ങൾ ഇവിടേക്ക് പോയത് നമ്മുടെ ഷീസ് പാർക്കിൻ്റെ താഴത്തുള്ള ആ വഴി കൂടെ കേട്ടോ. ഓഫ് റോഡ് പിടിച്ചിട്ടാണ് നമ്മൾ ആ കേവ് കാണാൻ പോയത്, മറ്റേ വഴി പോയില്ല. ഇതാ ഒരു ഓഫ് റോഡിൻ്റെ ഒരു എക്സ്പീരിയൻസും കിട്ടും, അപ്പോൾ നല്ല ത്രില്ലിങ്ങും ആയിരിക്കും. ഫോർ വീലർ വേണമെന്നില്ല, എങ്കിലും ഫോർ വീലർ ഉണ്ടായാൽ നല്ലത്. ഈ വില്ലേജ് നഹ്വ എന്ന പേര് വന്നത് ഒരു അറബിക് വേർഡ് ന എന്നിൽ നിന്നാണ്, വിച്ച് മീൻസ് സിൻടാക്സ്. 43 വർഷങ്ങൾക്ക് മുമ്പ് വെറും 5 ഫാമിലീസ് മാത്രമായിരുന്നു ആ നഹ്വ ഓൾഡ് വില്ലേജിലുണ്ടായിരുന്നതെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ 1998 വില്ലേജേഴ്സ് മൂവ് ടു ന്യൂ നഹ്വ. ഷേഖ് അബ്ദുള്ള അൽ നഖ്ബി ആണ് നഹ്വയുടെ ഗവർണർ. അദ്ദേഹത്തിൻ്റെ പിതാവ് ഖൽഫാൻ്റെ മരണശേഷമാണ് അദ്ദേഹം ഈ ചുമതല ഏറ്റെടുത്തത്. അങ്ങനെ നമ്മൾ നഹ്വ വില്ലേജിലുള്ള ആ കേവിലെത്തിയേക്കാണ്. ഈ കേവിൻ്റെ പേരാണ് നഹ്വ കേവ്. ഇതിന് വേറൊരു പേര് കൂടിയുണ്ട്, അൽ ദാബ കേവ്. ഈ കേവിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞ ആ കഥകളുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ആ കഥ എന്താന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ. പണ്ട് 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 വർഷങ്ങൾക്ക് മുമ്പ് നഹ്വ വില്ലേജിലൊരു കേവിൽ ഒരു സർപ്പത്തിന് രൂപസാദൃശ്യമുള്ള ഒരു ജീവി ജീവിച്ചിരുന്നു. ആ ഗ്രാമപ്രദേശത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഈ ജീവിയെ ഭയന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നഹ്വ ഗ്രാമപ്രദേശത്തേക്ക് പോകണമെങ്കിൽ ഈ ഗുഹ താണ്ടി വേണം പോവാൻ. ഈ ഗുഹ താണ്ടാൻ ആ സർപ്പം സമ്മതിക്കത്തുമില്ല, കാരണം അത് ആ മനുഷ്യന്മാരെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഉപദ്രവിച്ച് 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 ലാസ്റ്റ് ആർക്കും ആ വഴി പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ആ നാട്ടിലുള്ള ആ ഗ്രാമത്തിലുള്ള ഒരു സ്ത്രീ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ, ഇനി നമുക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടേ പറ്റൂ എന്ന് കരുതിയിട്ട് ആ സ്ത്രീ ഒരു കുടം നിറയെ തിളച്ച എണ്ണയുമായി ആ ഗുഹയിലേക്ക് ചെന്നു. ഈ സ്ത്രീയെ കണ്ട ഉടൻ ഈ സർപ്പം ആ സ്ത്രീയെ അറ്റാക്ക് ചെയ്യാനായിട്ട് എടുത്തു ചാടി. എടുത്തു ചാടിയപ്പോൾ എന്താ ചെയ്തത്, ഈ സർപ്പം നേരെ ചെന്ന് ആ കുടത്തിലേക്ക് വീണു. അങ്ങനെ ആ ജീവി മരണപ്പെട്ടു. കഥകൾ പലതരത്തിലാട്ടോ പറയുന്നത്. ഈ സ്ത്രീ ചൂടുവെള്ളമായിട്ട് പോയെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചൂട് എണ്ണയുമായി പോയെന്നും പറയുന്നുണ്ട്. എന്തായാലും ആ ജീവി കൊല്ലപ്പെട്ടു. അങ്ങനെ ഇതേപോലത്തെ ഒരുപാട് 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 കഥകൾ ഈ നഹ്വ വില്ലേജിന് പറയാനുണ്ട്. ഇത് നഹ്വ വില്ലേജിൽ പുതിയതായിട്ട് അവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുത്തെ അതോറിറ്റി ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു റെസ്റ്റിംഗ് ഏരിയയാണ്. എന്ത് ബ്യൂട്ടിഫുള്ളായിട്ട് അവർ കൺസ്ട്രക്ട് ചെയ്തേക്കുന്നൊക്കെ. ഷേഖ് അബ്ദുള്ള അൽ നഖ്ബി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തിന് എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അബൌട്ട് വില്ലേജ് ഹിസ്റ്ററി, ഫോക്ക് ടെയിൽസ് ആൻഡ് ഹെറിറ്റേജ്, എവറിത്തിങ്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുന്നോട്ട് അതേപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. എന്ത് മനോഹരമായിട്ടാണ് നോക്കിയാൽ അത് ആ വില്ലേജും ആ റെസ്റ്ററിംഗ് ഏരിയയൊക്കെ അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ വെരി ബ്യൂട്ടിഫുൾ ആണ് ഈ നഹ്വ വില്ലേജ്. ഹജാർ മൗണ്ടൻസിൻ്റെ പല ബ്യൂട്ടിഫുൾ ആംഗിൾസ് നമ്മൾക്ക് ഈ നഹ്വ വില്ലേജിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഈ സർപ്പത്തിൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ വേറെ കുറേ ഐതിഹ്യങ്ങളുണ്ട് ഈ നഹ്വ വില്ലേജിന് പറയാൻ. അതായത്, വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ ഒരു കല്യാണം നടക്കണമെങ്കിൽ ആ വധുവരന്മാർ അവിടെ ഒരു ജാമുൻ ട്രീ ഉണ്ട്. ആ ജാമുൻ ട്രീൻ്റെ താഴെ ഒരു വലിയ ഹ്യൂജ് കല്ല് കിടപ്പുണ്ട്. ആ കല്ല് രണ്ടു പേരും കൂടെ ഹോൾഡ് ചെയ്ത് പൊക്കിക്കൊണ്ട് വരണം. അത് താഴെ വീണാൽ കല്യാണം വരെ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇതാണ് ന്യൂ നഹ്വ വില്ലേജ്. കണ്ടോ എന്ത് ബ്യൂട്ടിഫുള്ളാന്ന് നോക്കി. ഇവിടേക്കാണ് പഴയ നഹ്വ വില്ലേജിൽ നിന്ന് ആൾക്കാർ ചേക്കേറിയേക്കുന്നത്. ഈ നഹ്വ വില്ലേജിലുള്ള അടുത്ത ഒരു ഹിഡൻ പ്ലേസുമായിട്ടായിരിക്കും എൻ്റെ അടുത്ത വ്ലോഗ്. ഓക്കെ, അതുവരെ നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വ്ലോഗ് ഇഷ്ടമാക്കി തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ സൈനിങ് ഔട്ട്, റോജിബിന്നി.